ഹലോ മക്കളെ, ഇന്ന് ടീച്ചർ വന്നിരിക്കുന്നത് 2ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് കേട്ടോ. അതിൽ യൂണിറ്റ് 3 ദ ബേബി ബേർഡ് പേജ് നമ്പർ 69 കേട്ടോ. പേജ് നമ്പർ 69 ബേബി ബേർഡ് എന്ന് പറഞ്ഞ ഈ ഭാഗമാണ് എടുക്കുന്നത് കേട്ടോ. ബേബി ബേർഡ് എന്ന് പറഞ്ഞാൽ ബേർഡ് എന്ന് പറഞ്ഞാൽ എന്താ? ബേർഡ് ഒരു പക്ഷിക്കിളി അല്ലെ, ഒരു കിളിക്കുഞ്ഞ അല്ല കിളി അല്ലെ. എന്താണ് ബേബി ബേർഡ് എന്ന് പറയുമ്പോൾ കിളിക്കുഞ്ഞ് കേട്ടോ. ഹേ ലുക്ക് എ ലിറ്റിൽ ബേർഡ്. എന്താണ്? 2 കുട്ടികൾ നടന്നു പോയിരുന്നില്ലേ, അപ്പൊ അവരെന്താ കണ്ടത്? ഒരു ലിറ്റിൽ ബേർഡിനെ കണ്ടു അല്ലെ. വൺ ഡേ മനു ആൻഡ് അമ്മു were playing near their house. ഒരു ദിവസം എന്താണ് മനു അമ്മു എന്താണ് അവരുടെ വീടിന്റെ അടുത്ത് നിന്ന് കളിക്കുകയായിരുന്നു അല്ലെ. മനു കേജ്ഡ് ദ ബേർഡ്. അപ്പൊ അവരെന്താക്കി? മനു അവര് ബേർഡിനെ കണ്ടു അല്ലെ. ലിറ്റിൽ ബേർഡിനെ കണ്ടപ്പോ അവരെന്താക്കി? കേജ്ഡാക്കി അല്ലെ. അപ്പൊ എന്താ മനു പറയുന്നത്? യു സ്റ്റേ ഹിയർ ഡിയർ. മനു അല്ല അമ്മു പറയുന്നത് അല്ലെ. അപ്പൊ നീ ഇവിടെ നിക്കണം എന്ന് പറഞ്ഞില്ലേ, നീ ഇവിടെ താമസിക്കണം ഡിയർ എന്ന് പറഞ്ഞില്ലേ. മനു കേജ്ഡ് ദ ബേർഡ്. ഹി കെപ്റ്റ് ദ കേജ് നിയർ ദ ഫ്രണ്ട് വിൻഡോ അല്ലെ. എന്താക്കി? മനു ബേർഡിനെ കൂട്ടിലാക്കി. എന്നിട്ട് അവനെന്താക്കിയ കേജ് എന്ന് പറഞ്ഞാൽ എന്താ? കിളിക്കൂട് ആ വിൻഡോ പറഞ്ഞാൽ ജനലിന്റെ മുന്നേ തന്നെ കൊണ്ടുവച്ചു അല്ലെ. മുന്നിൽ വിൻഡോന്റെ അടുത്ത് തന്നെ കൊണ്ടുവച്ചു. ഓക്കെ, ഇനി അടുത്ത എന്താണ്? ഇറ്റ് ഈസ് അവർ ലിറ്റിൽ വൺസ് ക്രൈ. ഇത് നമ്മളുടെ ചെറിയ കുട്ടീന്റെ കരച്ചിലാണല്ലോ. കീ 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 അറിഞ്ഞ 2 ബേർഡ്സുകൾ പറന്നു വന്നു അല്ലെ. അപ്പൊ ഈ കിളിക്കുഞ്ഞ് അവിടെ കരയുന്ന കണ്ടത്? ഇത് നമ്മളെ ചെറിയ കുഞ്ഞാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവര് വന്നു അല്ലെ. ദ ഫാദർ ബേർഡ് ആൻഡ് മദർ ബേർഡ് ഫ്ലൂ ടു ദ കേജ്. അപ്പൊ അച്ചായിട്ടിട്ട് എന്താക്കി? ഫാദർ ബേർഡും മദർ ബേർഡും കൂടി ഈ കേജിന്റെ അടുത്തേക്ക് പറന്നു വന്നു അല്ലെ. ഫ്ലൂ ടു ദ കേജിന്റെ അടുത്തേക്ക്, കിളിക്കൂടിന്റെ അടുത്തേക്ക് പറന്നു വന്നു അല്ലെ. വി ആർ ഹിയർ ടു ഹെൽപ്പ് യു. ഞങ്ങൾ ഇവിടെ ഉണ്ട്, നിന്നെ സഹായിക്കാന്ന് പറഞ്ഞില്ലേ. ദ മദർ ബേർഡ് ആൻഡ് ദ ഫാദർ ബേർഡ് കെയിം വിത്ത് ദയർ ഫ്രണ്ട്സ്. അപ്പൊ എന്താക്കി? ഈ അമ്മ ബേർഡും ഈ ഫാദർ ബേർഡും അച്ഛൻ ബേർഡും കൂടി എന്താക്കി? അവരുടെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തില് ഫ്രണ്ട്സിനെയും കൂട്ടി വന്നു. ഓക്കെ, അടുത്തത് എന്താണ്? അവർ ഫ്രണ്ട്സ് റാറ്റ് വിൽ ഹെൽപ്പ് അസ് അല്ലെ. അവർ ഫ്രണ്ട്. അപ്പൊ എന്താക്കി? ഇവരെന്താ ചെയ്തതെന്ന് നോക്കിയേ. ഇവരൊരു വടി ഇടയിൽ കൂടി ഇട്ടിട്ട് എന്താക്കിയത്? അതിനെ ഈ കേജോടൊക്കെ കിളിക്കുഞ്ഞിനെയും കൂടോടൊക്കെ പറന്നു പോവാണ് അല്ലെ. കൂടും കൊണ്ടിട്ട് അവർ ഫ്രണ്ട് റാറ്റ് വിൽ ഹെൽപ്പ് അസ് അല്ലെ. നമ്മളുടെ ഫ്രണ്ടായ എലി നമ്മളെ സഹായിക്കും പറഞ്ഞില്ലേ. ദ ബേർഡ്സ് ഫ്ലൂ അപ്പ് വിത്ത് ദ കേജ് അല്ലെ. ദ ബേർഡ്സുകൾ എന്താക്കി? ഈ കേജും കൊണ്ട് പറന്നു പോയി അല്ലെ. ദേ സോ എ റാറ്റ് ഹോൾ നിയർ എ ബുഷ്. അവര് കണ്ടിട്ടുണ്ട് ഈ റാറ്റിന്റെ ഹോൾ അല്ലെ, എലിന്റെ മട അല്ലെ. എലിന്റെ ഒരു കൂട് അവിടെ, എലിന്റെ ഒരു മട എന്ന് പറയും അല്ലെ. എലിന്റെ ഹോൾ അവിടെ കണ്ടിട്ടുണ്ട് ഒരു ബുഷിന്റെ അടുത്ത്. പിന്നെ പ്ലീസ് സേവ് അവർ ബേബി. അപ്പൊ ഈ ബേർഡ്സ് പറയില്ലേ, ഞങ്ങളെ ബേബി, കുട്ടീനെ രക്ഷിക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ദേ കെപ്റ്റ് ദ കേജ് നിയർ ദ റാറ്റ് ഹോൾ. ആ റാറ്റ് ഹോളിന്റെ അടുത്ത് തന്നെ ഈ കേജ് എന്താക്കി അവര് വെച്ചു അല്ലെ. എ റാറ്റ് കെയിം ഔട്ട് ഫ്രം ദ ഹോൾ. അപ്പൊ എന്താക്കി? റാറ്റ് എന്താക്കി? ആ ഹോളിൽ നിന്ന് പുറത്തേക്ക് വന്നു അല്ലെ. ഫ്രം ദ ഹോൾ, ഹോളിൽ നിന്ന് അല്ലെ. ഹോളിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഡോണ്ട് വെറി ഐ വിൽ ഹെൽപ്പ് യു. അപ്പൊ എന്താണ് ഈ റാറ്റ് പറഞ്ഞില്ലേ, ഡോണ്ട് വെറി, വിഷമിക്കേണ്ട, ഐ വിൽ ഹെൽപ്പ് യു, ഞാൻ നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞില്ലേ. ദ റാറ്റ് കട്ട് ദ കേജ് വിത്ത് ഇറ്റ്സ് ഷാർപ്പ് ടീത്ത് അല്ലെ. റാറ്റ് എന്താക്കി? ആ കേജ് കട്ട് ചെയ്തു അല്ലെ. അതിന്റെ കൂർത്ത ടീത്തിനോട്, പല്ലിനോട് എന്താക്കി? അത് കട്ട് ചെയ്തു കേജ് അല്ലെ. ഹോ ഡിയർ വി ഗോട്ട് യു ബാക്ക്. അപ്പൊ കിളിക്കുഞ്ഞ് എന്താക്കി? പുറത്തേക്ക് വന്ന കണ്ടു. അപ്പൊ പറയുന്നത് എന്താണ്? നീ തിരിച്ചു വന്നല്ലോ എന്നല്ലേ. ദ ലിറ്റിൽ ബേർഡ് കെയിം ഔട്ട് ഓഫ് ദ കേജ്. അപ്പൊ ലിറ്റിൽ ബേർഡ് എന്താക്കി? പുറത്തേക്ക് വന്നു അല്ലെ. ഇറ്റ് ഫ്ലൂ. അപ്പൊ ഇത് പറന്നു അല്ലെ. ദ ബേർഡ്സ് താങ്ക് ദ റാറ്റ്. ബേർഡ്സ് എന്താക്കി? ഈ റാറ്റിനോട് താങ്ക്സ് പറഞ്ഞില്ലേ, നന്ദി പറഞ്ഞില്ലേ. ആൻഡ് ഗേവ് സം ചെറീസ്. എന്താക്കി? അവന് കുറച്ച് ചെറീസ് ഒക്കെ കൊടുത്തു അല്ലെ. അപ്പൊ ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായ മക്കളെ? നല്ല സ്റ്റോറിയാണ് അല്ലെ. അപ്പൊ എന്താണ്? നമ്മള് ഒരു കിളിക്കുഞ്ഞിനെ ആണെങ്കിലും പിന്നെ ഇതാണെങ്കിലും നമ്മൾ കൂട്ടിലടിക്കരുത് അല്ലെ. അതിന്റെ അത് കുട്ടികളാണെങ്കിൽ ആ കുട്ടികൾ അച്ഛനും അമ്മയ്ക്ക് വിഷമാവൂലേ. അപ്പൊ നിങ്ങളാരെങ്കിലും ആരെങ്കിലും ഒളിപ്പിച്ചു വെച്ചെന്ന് വിചാരിച്ചോ, അപ്പൊ നിങ്ങൾ അച്ഛനും അമ്മയ്ക്കും കുടുംബക്കാർക്കൊക്കെ വിഷമാവൂലേ അല്ലെ. അതേപോലെ തന്നെ ഒരാളെ നമ്മൾ എന്താക്കരുത്, ആരെയും ഏത് ഒരു ജീവിനെ എന്താക്കരുത്, നമ്മൾ കൂട്ടിലടക്കരുത് കേട്ടോ. എന്തിനായാലും പാരറ്റിനായിക്കോട്ടെ കിളികളായിക്കോട്ടെ ഒന്നിനെയും നമ്മൾ കൂട്ടിലിട്ടടക്കരുത്. അവര് പറന്ന് നടക്കട്ടെ കേട്ടോ. നമുക്കും പറന്ന് നടക്കണ്ടേ. നമ്മളിപ്പോ വീടിനുള്ളിൽ കുറെ നേരം നിന്നാൽ നമുക്ക് ബോറടിക്കൂലേ. അപ്പൊ അവര് നിങ്ങൾക്ക് എന്തെങ്കിലും തിന്നാനൊക്കെ കൊടുക്കുകയാണെങ്കിൽ തിന്നാൻ കൊടുക്കുക നല്ലതൊക്കെ. അല്ലാതെ അത് നിങ്ങളെ കൂട്ടിലിട്ട് അടക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ ടീച്ചറോടെ ക്ലാസ് നിർത്തുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, താങ്ക് യു.